ഹലോ നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ ഥാർ മരുഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. അവസാനം ജയ്സൽമേറിന്ന് ഒരു 40 കിലോമീറ്റർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് സം എന്നാണ്. സം സാൻഡ് ഡൂൺസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് ഥാറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെയാണ് ഡെസേർട്ട് ക്യാമ്പുകളുള്ളത്, ജീപ്പ് സഫാരി, ക്വാഡ് ബൈക്ക്, ക്യാമൽ സഫാരി, അതുപോലെ പാരാഗ്ലൈഡിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ ഡെസേർട്ട് സഫാരിയാണ്. അപ്പോൾ ഞാൻ അതിലൊന്ന് കയറി നോക്കി. 4x4 ഒരു എക്സ്ക്ലൂസീവ് ജീപ്പ് എനിക്ക് വേണ്ടി മാത്രം അവർ ബുക്ക് ചെയ്ത് തന്നു. 1000 രൂപയാണ് ചാർജ് ചെയ്തത്. അതിൽ നമ്മൾ ഒരു 1.5-3 മണിക്കൂർ ഈ 3 ഡെസേർട്ട് ഉണ്ട് ഇവിടെ. താർ, റോയൽ, മുഗൾ, ഇത് 3 നമ്മളെ ചുറ്റി കാണിക്കും. വളരെ ബമ്പി റൈഡാണ്. നല്ലപോലെ പിടിച്ച് വണ്ടിയിൽ ഇരിക്കേണ്ടി വരും. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിനിടെ ഫോണും താഴെ പോയി. ഞാനും സീറ്റിലേക്ക് വീണു. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് തിരിച്ച് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. അടുത്ത ഐറ്റമാണ് ക്വാഡ് ബൈക്കിങ്. എനിക്ക് ജീപ്പ് സഫാരിനേക്കാളും ഇഷ്ടപ്പെട്ടത് ക്വാഡ് ബൈക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ചാർജ് കൂടുതലാണ്. 1500 രൂപയാണ് അവർ ചാർജ് ചെയ്തത്. നമ്മളെ അവർ പുറകിലിരുത്തി കൊണ്ടുപോകും. ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ഡെസേർട്ട് റൈഡിന് കൊണ്ടുപോകും. ഇതുപോലെ ഒരു പോയിന്റിൽ വരുമ്പോഴത്തേക്കും ഇവർ നമുക്ക് കുറച്ച് നേരം ഈ ബൈക്ക് ഓടിക്കാൻ തരും. അന്നേരം ഇവർ തന്നെ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു തരും. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ക്വാഡ് ബൈക്കിങ്. അടുത്ത അഡ്വഞ്ചർ സ്പോട്ടാണ് പാരാഗ്ലൈഡിങ്. ഇവിടെ 500 രൂപ പെർ ഹെഡാണ് ചാർജ് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് പാർട്ടികൾ നടത്തുന്ന ഒരു പരിപാടിയാണ്. റിസോർട്ടുകാരും ഒക്കെ ചേർന്ന് നടത്തുന്നതാണ്. സോ ഇതിന് വേറെ ഗവൺമെൻറ്റിൻ്റെതായ യാതൊരു അംഗീകാരവും ഇല്ല. സേഫ്റ്റി പ്രോട്ടോകോൾസും വലിയ കാര്യമായിട്ടൊന്നും നോക്കുന്നില്ല. അതുകൊണ്ട് ചെറിയ റിസ്ക് ഉണ്ട്. എന്തായാലും അവർ വിൻഡ് നോക്കിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതായത് ഒരുപാട് കാറ്റുള്ളപ്പം അവർ ഈ പാരാഗ്ലൈഡിങ് നടത്താറില്ല. അത് നോക്കിയിട്ടാണ് അവർ ചെയ്യാറ്. സോ ഞാൻ ആദ്യം ചെന്നപ്പം ഭയങ്കര വിൻഡായിരുന്നു. അതുകൊണ്ട് അന്നേരം ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരു 1 അവർ കഴിഞ്ഞപ്പോഴാണ് അവർ പിന്നെ ഇത് പരിപാടി ആരംഭിച്ചത്. ലാസ്റ്റ് ഇറങ്ങാറായപ്പോൾ താഴെ നിൽക്കുന്ന 2 പയ്യന്മാർ പറഞ്ഞു, സാർ 50 രൂപ കൂടെ അവർക്ക് 2 പേർക്കും 50 രൂപ വെച്ച് എക്സ്ട്രാ കൊടുക്കുവാണെങ്കിൽ കുറച്ച് നേരം കൂടെ നിന്നോളാൻ എയറിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ജീപ്പിൻ്റെ ഡ്രൈവർക്ക് എന്തോ സിഗ്നൽ കൊടുത്തു. പിന്നെയും കുറച്ച് നേരം കൂടെ അവരിങ്ങനെ നിർത്തി. അതിനുശേഷം ഞാൻ പറഞ്ഞ് താഴെ ഇറക്കാൻ പറഞ്ഞപ്പോൾ അവന്മാർ പയ്യെ വലിച്ച് താഴെ ഇറക്കി. സോ എന്താ പറയുക, കുറച്ച് പൈസ കൂടുതൽ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ടൈം ഇങ്ങനെ എയർ നിൽക്കാം. എന്തായാലും എന്താ പറയുക, റിസ്കി ആണെങ്കിലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ലൊരു ഫണ്ണായിരുന്നു. അതുപോലെ ഇവിടെ എല്ലാ ആക്ടിവിറ്റീസിനും ഓൺലൈൻ പേയ്മെൻറ്റ് ആക്സെപ്റ്റഡ് ആണ്. ഗൂഗിൾ പേ, ഫോൺ പേ, അങ്ങനെ പേടിഎം എല്ലാം. ഒറ്റ കാര്യമേ ഉള്ളൂ, ജിയോയുടെ സിം വേണം. ജിയോയ്ക്ക് മാത്രമേ ഇവിടെ കവറേജ് ഉള്ളൂ. സോ ജിയോയുടെ സിമ്മും ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്യാഷ് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം.
ചായക്കടയിൽ വരെ ഗൂഗിൾ പേ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ലാസ്റ്റത്തെ ഐറ്റമാണ് ക്യാമൽ സഫാരി. ഇത് 100 രൂപയുള്ളൂ ചാർജ്. അപ്പോൾ ഇതിൽ കയറ്റിയിട്ട് നമ്മളെ സൺസെറ്റ് പോയിൻ്റ് ഉണ്ട് താർ ഡെസേർട്ടിൽ, അവിടം വരെ കൊണ്ടുപോകും സൺസെറ്റ് കാണാനായിട്ട്. പക്ഷെ നടുവിന് നല്ല സ്ട്രെയിൻ ഉണ്ടാവും കേട്ടോ ഇതിൽ കയറുമ്പോൾ. അപ്പോൾ നടുവിന് പ്രശ്നമുള്ളവർ കയറരുത്. ഞാൻ ഓൾറെഡി ഈ ഡെസേർട്ട് സഫാരിക്ക് നടുവ് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ദൂരെ പോകാൻ ഒത്തുള്ളൂ. അപ്പോൾ എൻ്റെ ക്യാമലിൻ്റെ ആൾ എന്നോട് പറഞ്ഞു തന്നാൽ അധികം ദൂരം പോകണ്ട, ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇതൊരു സൺസെറ്റ് പോയിൻ്റാണ്, പക്ഷേ ശരിക്കുള്ള സൺസെറ്റ് പോയിൻ്റ് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയാണ്. എന്നെ ഇവിടെ ഇറക്കി വിട്ടു. ഇവിടെയും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വൈകുന്നേരം സൺസെറ്റ് എൻജോയ് ചെയ്യാം. ഈ റിസോർട്ടിൽ നിന്നൊക്കെ നമ്മൾ എടുത്ത് പോവുകയാണെങ്കിൽ ക്യാമൽ സഫാരി 300 രൂപയ്ക്ക് ആവും. ഇതിലേക്കൂടെ നടക്കുന്ന ആൾക്കാരുടെ സാധാരണ പയ്യന്മായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് നമുക്ക് ക്യാമൽ സഫാരി എത്ര ദൂരം വേണോ അത്ര ദൂരം എൻജോയ് ചെയ്യാം. തിരിച്ച് നമ്മളെ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടാക്കും. അങ്ങനെ ഇവിടെ ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ അതിമനോഹരമായ ഒരു സൺസെറ്റ് എൻജോയ് ചെയ്യാൻ പറ്റി. ശരിക്കും ഒരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയില്ല, അതുപോലെ. അതായത് മരുഭൂമിയിൽ വന്ന് വൈകുന്നേരം ഇരുന്ന് സൺസെറ്റ് കാണുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു താർ ഡെസേർട്ടിലെ ഫൺ ആക്ടിവിറ്റീസ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഡെസേർട്ട് ക്യാമ്പിംഗ് ആണ്. അപ്പോൾ ക്യാമ്പിങ്ങിൻ്റെ വിശേഷങ്ങൾ ഞാനൊരു പുതിയ വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ടിൽ ദെൻ, ഗുഡ് ബൈ.